സമാധാനം നിങ്ങളോട് കൂടെ. വിശുദ്ധ മർക്കോസ് അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ അമിശയുടെ പരിശുദ്ധ സുവിശേഷം അധ്യായം 4:13 മുതലുള്ള തിരുവചനങ്ങള്. അവൻ അവരോട് ചോദിച്ചു, ഈ ഉപമ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ? അങ്ങനെയെങ്കിൽ ഉപമകളെല്ലാം നിങ്ങൾ എങ്ങനെ മനസ്സിലാക്കും? വിതക്കാരൻ വചനം വിതയ്ക്കുന്നു. ചിലർ വചനം ശ്രവിക്കുമ്പോൾ തന്നെ സാത്താൻ വന്ന് അവരിൽ നിന്ന് വിതയ്ക്കപ്പെട്ട വചനം നീക്കം ചെയ്യുന്നു. ഇവരാണ് വഴിയരികിൽ വീണവിത്ത്. ചിലർ വചനം കേൾക്കുമ്പോൾ സന്തോഷപൂർവം അത് സ്വീകരിക്കുന്നു. പാറപ്പുറത്ത് വിതയ്ക്കപ്പെട്ട വിത്ത് ഇവരാണ്. വേരില്ലാത്തതിനാൽ അവ അല്പസമയത്തേക്ക് മാത്രം നിലനിൽക്കുന്നു. വചനത്തെ പ്രതി ക്ലേശവും പീഡകളും ഉണ്ടാകുമ്പോൾ തൽക്ഷണം അവർ വീണുപോകുന്നു. മുൾച്ചെടികൾക്കിടയിൽ വിതയ്ക്കപ്പെട്ടത് മറ്റു ചിലരാണ്. അവർ വചനം ശ്രവിക്കുന്നു, എന്നാൽ ലൗകിക വ്യഗ്രതയും ധനത്തിൻ്റെ ആകർഷണവും മറ്റ് വസ്തുക്കൾക്ക് വേണ്ടിയുള്ള ആഗ്രഹവും അവരിൽ കടന്നുകൂടി വചനത്തെ ഞെരുക്കുകയും അത് ഫലശൂന്യമായി മാവുകയും ചെയ്യുന്നു. നല്ല മണ്ണിൽ വിതയ്ക്കപ്പെട്ട വിത്താകട്ടെ, വചനം ശ്രവിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്നവരാണ്. അവർ 30 മേനിയും 60 മേനിയും 100 മേനിയും ഫലം പുറപ്പെടുവിക്കുന്നു. കർത്താവിനാല് ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ഇന്ന് സിറോ മലബാർ സഭയുടെ ദേവാലയങ്ങളിൽ വായിച്ച കുർബാനയുടെ മധ്യേ വായിച്ച വചനം തന്നെയാണെന്ന് വായിച്ചത്. പ്രത്യേകിച്ച് ദൈവം തമ്പുരാന് എല്ലാ ദിവസവും നടത്തിക്കൊണ്ടിരിക്കുന്നൊരു ശുശ്രൂഷയാണ് ഈ വചന ശുശ്രൂഷ. എന്നും വിത്ത് വിതച്ചുകൊണ്ടിരിക്കുക. ഈ വിത്ത് എങ്ങനെയൊക്കെയാണ് ഫലം പുറപ്പെടുവിക്കുന്നതെന്ന് കർത്താവ് തന്നെ വ്യാഖ്യാനിച്ചു തന്ന വചനഭാഗമായിരുന്നു നമ്മൾ വായിച്ചു കേട്ടത്. നമുക്കറിയാം പലതരത്തിലാണ് മനുഷ്യഹൃദയം. ചിലര് യാതൊരുവിധ താല്പര്യമില്ലാതെ അങ്ങ് ജീവിച്ചു പോകും. ദൈവം പറഞ്ഞാലും കുഴപ്പമില്ല, പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. അങ്ങനെ ചിലപ്പോൾ കുറേ ഉണ്ടാക്കി തിന്നു, കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് കന്നുകാലികൾ പുല്ലിന് വേണ്ടി പോകുന്ന പോലെ ഈ ലോകത്തിലെ കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെ ജീവിച്ചു പോകുന്ന കുറേയേറെ മനുഷ്യരെക്കുറിച്ചാണ് കർത്താവ് ആദ്യത്തെ ഭാഗത്ത് പറഞ്ഞത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. പ്രത്യേകിച്ച് ഒന്നും ചിന്തിക്കുന്നില്ല. തങ്ങളുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്താണ് എന്ന് അവർക്ക് യാതൊരു ഓർമ്മയില്ല, ചിന്തയില്ല. കർത്താവ് പറഞ്ഞൊരു കാര്യമുണ്ട് 16:26, നമ്മളൊക്കെ എന്നും ഹൃദയത്തിൻ്റെ ഉള്ളിൽ സൂക്ഷിച്ചു വെക്കേണ്ട ഒരു മാറ്റമില്ലാത്തൊരു വചനമുണ്ട്. നീ എന്തെല്ലാം നേടിയാലും ശരി, നീ ലോകം മുഴുവൻ നേടിയാലും നിന്റെ ആത്മാവ് നഷ്ടപ്പെട്ടാൽ എന്താ പ്രയോജനം മകനെ മകളെ എന്ന്. അതുമാത്രമല്ല, നിന്റെ ആത്മാവിന് പകരമായി നീ എന്തു കൊടുക്കും? പക്ഷെ ഇതൊന്നും ചിന്തിക്കാതെ ജീവിക്കുന്ന മനുഷ്യരാണ് ഇന്ന് ലോകത്തില് ഭൂരിഭാഗം ആളുകൾ. 1st type മനുഷ്യഹൃദയത്തിൻ്റെ ഒരു അവസ്ഥയാണ് കർത്താവ്
അവിടെ കാണിച്ചു തരിക. രണ്ടാമത് ചിലരുണ്ട് കർത്താവ് പറഞ്ഞു, കുറച്ച് എല്ലാം കേൾക്കുമ്പോൾ ഒട്ടനെ ചെയ്യണമെന്ന് തോന്നും, പക്ഷേ പറ്റുന്നില്ല. അത് കർത്താവ് പറഞ്ഞു, ഉള്ളിൽ കഠിനമായ പാറ പോലെ ഉറച്ച വെറുപ്പും വിദ്വേഷവും കഠിനമായ അസ്വസ്ഥതകളുമെല്ലാമായിട്ട് ദൈവവചനം കേൾക്കാനിരിക്കുന്ന മക്കൾക്ക് ഹൃദയത്തിൽ അവരുടെ കരിമ്പാറക്കൂട്ടങ്ങൾ പൊടിച്ച് മണ്ണുപോലെ ആക്കിയില്ലെങ്കിൽ ദൈവവചനം എത്ര കേട്ടാലും ചിലപ്പോൾ ഒരു ചെറിയ മഴയും കുറച്ച് പാട്ടും ഇച്ചിരി സ്തുതിയൊക്കെ വരുമ്പം ഒരു ശകലം നേരമൊന്നും മുളച്ച് നിൽക്കുന്ന വിത്ത് പോലെ ഒരല്പസമയത്തേക്ക് ഒരാശ്വാസമൊക്കെ കിട്ടും. പക്ഷെ അധികം നേരം നീണ്ടു നിൽക്കുകയില്ല എന്ന് കർത്താവ് പറഞ്ഞത് നമ്മൾ ഓർക്കണം. നമ്മുടെയൊക്കെ ഹൃദയം ഈ തരത്തിൽ പാറപ്പുറത്ത് വിതച്ച വിത്ത് പോലെയാണോ എന്ന് നമ്മൾ ഇടയ്ക്കൊക്കെ നോക്കണം. പെട്ടെന്ന് തീർന്നു പോകുന്നുണ്ടോ? പക്ഷേ അധികം ആളുകളും മൂന്നാമത്തെ ഗ്രേഡിപ്പെടുന്നതാണെന്നാണ് അച്ഛന് തോന്നുന്നത്. നമ്മുടെയൊക്കെ മനസ്സ് പലപ്പോഴും തമ്പുരാനെ ഇഷ്ടമൊക്കെയാണ്, നമ്മൾ വലിയ കുഴപ്പമില്ലാതെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ദൈവത്തെയും വേണം, ഈ ലോകത്തിലുള്ളതെല്ലാം നമുക്ക് വേണം താനും. പണ്ട് കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞ പോലെ, യേശുവിൽ എനിക്ക് നല്ല വിശ്വാസമാണ്, പക്ഷേ എൻ്റെ കീശ കാലിയാകരുത്, കീശ എപ്പോഴും നിറഞ്ഞിരിക്കണമെന്ന് എൻ്റെ ആഗ്രഹം. കീശയിലാണ് എൻ്റെ ആശ്വാസം എന്ന് പറയുന്നത് പോലെ നമ്മൾ പലപ്പോഴും ദൈവത്തെ വിശ്വസിക്കുകയും ഒപ്പം ഈ ലോകത്തിൻ്റെ സുഖഭോഗങ്ങൾ തേടാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന മനുഷ്യകുലം. അവിടെ നമ്മൾ കാണുന്നത് അവർക്ക് ഈ ലോകത്ത് കിട്ടുന്ന എന്തെല്ലാം കിട്ടുമോ അതെല്ലാം സ്വന്തമാക്കാൻ വസ്തുക്കളോടുള്ള മോഹം, അതുപോലെ ഭക്ഷണത്തോടുള്ള മോഹം, ജഡത്തോടുള്ള മോഹം, പലതരത്തിലുള്ള മോഹങ്ങൾ നമ്മളെയൊക്കെ ചിലപ്പോഴൊക്കെ പിടിച്ചു കുലുക്കി ദൈവവചനത്തിൽ നകറ്റിക്കളയുന്നില്ലേ എന്ന് നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് പരിശോധിച്ചു നോക്കുന്നത് നല്ലതാണ്. കർത്താവ് പറഞ്ഞ ഈ ഗ്രൂപ്പിലല്ലേ ഞാൻ ചിലപ്പോഴൊക്കെ ചിന്തിക്കും, കർത്താവെ എനിക്ക് പോലും ഇങ്ങനെയൊക്കെ പറ്റുന്നില്ലേ ചിലപ്പോൾ, ഈ ലോകത്തിൻ്റെ ചിന്തകൾ അത്ര പലതും വേണ്ടെന്ന് തീരുമാനിച്ചു പോയാൽ പോലും വീണ്ടും വീണ്ടും അത് കിട്ടിയാൽ നല്ലതാ, അല്ലെങ്കിൽ ഒരു ഐസ്ക്രീം കഴിച്ചാൽ നല്ലതാ. നമുക്കിതൊന്നും അത്യാവശ്യമില്ലെങ്കിൽ പോലും നമ്മൾ പലപ്പോഴും പലതും കൂടുതൽ കൂടുതൽ മോഹങ്ങളുടെ പിന്നാലെ പോകുന്ന മനുഷ്യര് അവരൊക്കെ മുൾച്ചെടികളുടെ ഇടയിൽ വചനത്തെ ഇട്ട് ഞെരുക്കി കൊന്നുകളയുന്ന വ്യക്തികളായിട്ട് മാറാം. പിന്നീട് കർത്താവ് പറഞ്ഞു, ഒരുക്കമുള്ള ഹൃദയം. അവരുടെ ഹൃദയത്തിൽ ദൈവവചനം വിതച്ചാൽ ചിലര് 100 മാർക്ക് മേടിക്കുന്നവരുണ്ട്. അതാരൊക്കെയാന്ന് ചോദിച്ചാൽ ഒന്നാം സ്ഥാനത്ത് നമുക്കറിയാം, നമ്മുടെ അടുത്ത് നിൽക്കുന്ന പരിശുദ്ധ കന്യകാമറിയം തന്നെയാണ്. 100-ൽ 100 മാർക്കും മേടിച്ചെടുത്ത സഭയുടെ ഏറ്റവും വലിയ വിശുദ്ധ പരിശുദ്ധ കന്യകാമറിയുമാണ്. മറ്റൊരാരും അത്രയൊന്നുമില്ല. പത്രോസിനൊന്നും 100 മാർക്കുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. അദ്ദേഹമൊക്കെ 10, 80, 90 കിട്ടിക്കാണും. ഇടയ്ക്ക് വീഴുകയും കുരിശിൻ്റെ കൂടെ അവസാനം വരെ ഉണ്ടാകുമെന്നൊക്കെ പറഞ്ഞെങ്കിലും ഇടയ്ക്ക് നമുക്കറിയാം ചെറിയ സുഖങ്ങളുടെ പിന്നാലെയൊക്കെ പോവുക. പത്രോസ് കുരിശിൻ്റെ വഴി പോകുമ്പോൾ ഇടയ്ക്ക് തണുപ്പ് വന്നപ്പം അവിടെ ഇച്ചിരി തീ കായുന്നുണ്ട്, അവിടെ ആരാണ്ട് തീ കായ് കത്തിച്ചിരിപ്പുണ്ട്. അവരുടെ ഇടയിൽ ആ തീ കായാൻ വേണ്ടി പോയിരുന്നു. ഈശോ അവിടെ കാൽവരി കുരിശിലേക്ക് കയറുമ്പോൾ അവൻ്റെ കൂടെ ഞാൻ മരിക്കാൻ റെഡിയാന്ന് പറഞ്ഞ ആള് നമുക്കറിയാം തീ കായാൻ പോയിരുന്നതും. അപ്പോൾ ആ കാച്ചിലിൻ്റെ ഇടയിൽ കുഴപ്പങ്ങൾ കുറേ ഉണ്ടായി. ആ തീ കായാൻ പോയിരുന്നപ്പോഴാ വെറുതെ ഒരു പെണ്ണ് വന്ന് ചോദിക്കുന്നത്, നിന്നെ കണ്ടിട്ട് അവൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളാണെന്ന് തോന്നുന്നുണ്ടല്ലോ, നിന്റെ നടപ്പും താടിയൊക്കെ കണ്ടാൽ നീ യേശുവിൻ്റെ കൂടെ തന്നെ നടന്നവനാ. എനിക്ക് യാതൊരു പരിചയമില്ല അവനെ. തൽക്കാലം പിടിച്ചു നിൽക്കാൻ വേണ്ടിയുള്ള സൂത്രപ്പണി ചെയ്യുന്ന
പത്രോസ് വീണുപോയി. എന്നാലും ദൈവത്തിൻ്റെ വലിയ കരുണയും കൃപയും പത്രോസ് ചൊരിഞ്ഞതുകൊണ്ട് നമുക്കറിയാം കർത്താവ് തൻ്റെ സഭയുടെ ഉത്തരവാദിത്വം ഈ ബലഹീന പാത്രത്തെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തു എന്ന് നമുക്കറിയാം. അതുകൊണ്ടാ അച്ഛൻ പറഞ്ഞത് 100% മാർക്ക് പത്രോസിനൊന്നും കൊടുക്കാൻ നമുക്ക് പറ്റുകയില്ല, എന്നാലും വിതച്ച് നല്ല വിളവുണ്ടാക്കി. അവൻ രക്തസാക്ഷിയായി മരിക്കാൻ തയ്യാറായി. എൻ്റെ ഗുരുവിനെ പോലെ മരിക്കാനായിട്ട് എനിക്ക് പറ്റത്തില്ല, അതിനുള്ള യോഗ്യത എനിക്കില്ല, എനിക്ക് താഴെ കിടന്നാൽ അവൻ്റെ മുഖമൊന്ന് കാണാം, അതുകൊണ്ട് കാൽവരി കുരിശിൽ എന്നെ കുരിശെ തറച്ച് കൊല്ലുന്നതിനൊന്നും കുഴപ്പമില്ല. നിങ്ങൾ കുരിശെ തറച്ച് കഴിയുമ്പോൾ എൻ്റെ തല താഴോട്ട് കുഴിച്ചിട്ടേക്കണം, എന്നിട്ട് എനിക്കവിടെ കിടന്നുകൊണ്ട് ആ കർത്താവിൻ്റെ ആ കാൽവരി കുരിശിൽ അവൻ തൂങ്ങിക്കിടന്നത് മരിക്കുന്ന രംഗമൊക്കെ കണ്ടോണ്ട് കിടന്ന് എനിക്ക് മരിക്കണം. പ്രൈസ് ദ ലോർഡ്. ആ മരണം കണ്ടുകൊണ്ട് മരിക്കണമെന്ന് പറഞ്ഞ പത്രോസ് നമുക്കറിയാം മാർക്ക് കൂടുതൽ മേടിച്ചു. സ്വർഗരാജ്യത്തിൽ തൻ്റെ ഹൃദയത്തിൽ ആ വിത്ത് കൂടുതൽ കൂടുതൽ ആ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കിട്ടിയപ്പോൾ അദ്ദേഹം ഒരു പുതിയ സൃഷ്ടിയായി മാറി എന്ന് നമുക്കറിയാം. യേശുക്രിസ്തുവിലായ വ്യക്തികളെല്ലാം പുതിയ സൃഷ്ടികളാണ്. അതാണ് പൗലോസ്ലിഹായ്ക്ക് അനുഭവം ഉണ്ടായത്. പൗലോസ്ലിഹ പറഞ്ഞു, ഞാൻ ഇന്നലെയുള്ള എൻ്റെ എല്ലാം ഞാൻ വിസ്മരിക്കുന്നു. ഇന്നലെ ഞാൻ സഭയെ പീഡിപ്പിച്ചവനാ. അവന്റെ മാർഗത്തിൽ ആരെങ്കിലും പോയിട്ടുണ്ട് അവനെയൊക്കെ കൊല്ലാൻ വേണ്ടി അധികാരം മേടിച്ചു പോയവനാ. പക്ഷേ ദൈവത്തിൻ്റെ കൃപ അകാലജാതനായിട്ട് എനിക്ക് ലഭിച്ചു. ഇനി ഞാൻ എൻ്റെ പഴയതിനെ ഒന്നും ഞാൻ ഓർക്കുകയില്ല എന്ന് പറയുക. എന്നിട്ട് അദ്ദേഹം പറയുക, ഞാനിനി എൻ്റെ മുന്നോട്ട് തന്നെ നോക്കിക്കൊണ്ട് കുരിശിനെ നോക്കിക്കൊണ്ട് യാത്ര ചെയ്യും. അതുകൊണ്ടാണ് പൗലോസ്ലിഹാ പറയുന്നില്ലേ, പ്രിയപ്പെട്ടവരെ, കുരിശ് ചിലർക്കെല്ലാം പോഷത്വമാണ്. രക്ഷയുടെ പാതയിലൂടെ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് കുരിശ് വലിയ കൃപയുടെ അടയാളമായിട്ട് നിലകൊള്ളുന്നു. അത് രക്ഷയുടെ മാർഗമായിട്ട് ഉയർന്നു നിൽക്കുന്നു. നാശത്തിലൂടെ ചരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു വലിയ ശാപം തന്നെയാണ്. ഈ ലോകത്തിലെ ജീവിതം മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് ജീവിക്കുന്ന വ്യക്തിയാണ് ഞാനും നിങ്ങളുമെങ്കില് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതം വെറും പോക്കാണ് എന്ന വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞത്. ഈ ലോകത്തിലെ സുഖം മാത്രം തേടിപ്പോകുന്നവരാണ് നമ്മളെങ്കിൽ. അതുകൊണ്ട് നമുക്ക് എപ്പോഴും ചിന്തയുണ്ടാകേണ്ടത് നിത്യതയെക്കുറിച്ചുള്ള ചിന്തയാണ്. നമുക്ക് നിത്യത ലക്ഷ്യമാക്കി ജീവിക്കാൻ സാധിക്കണം. 100 ഫലം പുറപ്പെടുവിക്കാൻ സാധിച്ചില്ലെങ്കിലും 80 or 60 ഏറ്റവും ചുരുങ്ങിയത് കർത്താവ് ഒരു പാസ് മാർക്കെങ്കിലും മേടിച്ച് 30% മാർക്ക് മേടിച്ച് ജയിക്കുന്നത് പോലെ നമുക്ക് ദൈവവചനത്തെ കുറച്ചെങ്കിലും വളർത്തിയെടുത്ത് മറ്റുള്ളവർക്ക് കൊടുക്കാൻ സാധിക്കണം. നമ്മൾ ഫലം പുറപ്പെടുവിക്കണം. കർത്താവ് പറഞ്ഞു, നിങ്ങൾ കൂടുതൽ ഫലം പുറപ്പെടുവിക്കുന്ന വഴിയാണ് പിതാവ് മഹത്വപ്പെടുന്നത് എന്ന്. അതുകൊണ്ട് നമ്മളൊക്കെ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഓരോ വ്യക്തിയുടെയും കടമയാണ് ഫലം പുറപ്പെടുവിക്കുക. നമ്മളിൽ ഈ ദൈവവചനം വിതയ്ക്കുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഓരോ ദിവസവും നമ്മൾ ഈ വചനം ശ്രവിച്ച് ഹൃദയത്തിൽ സൂക്ഷിച്ച് അതിനെ വളർത്തിയെടുത്ത് നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് അനുഗ്രഹമായി തീരുന്നില്ലെങ്കിൽ നമ്മുടെ ജീവിതം അർത്ഥമില്ലാത്തതാണ്. അത് നമ്മുടെ വിശ്വാസികളുടെ പിതാവായ അബ്രഹാമിനോട് ദൈവം പറഞ്ഞൊരു കാര്യമുണ്ട്, നീ വചനമൊക്കെ വിശ്വസിച്ചതുകൊണ്ട് അബ്രഹാമേ നീ ഒരനുഗ്രഹമായിരിക്കും. പിന്നെയുണ്ട്, നീ അനുഗ്രഹമായി കഴിഞ്ഞാൽ ആരെങ്കിലും നിന്നെ അനുഗ്രഹിച്ചാൽ അവനൊക്കെ അനുഗ്രഹിക്കപ്പെടും. ഇതാ നമ്മൾ ദൈവത്തിൻ്റെ മുമ്പിൽ ഒരു അനുഗ്രഹമായി മാറുന്ന അവസരത്തില് പ്രിയപ്പെട്ടവരെ, നമ്മൾ മാത്രമല്ല നമ്മളെ അനുഗ്രഹിക്കുന്നവരുമൊക്കെ അനുഗ്രഹിക്കപ്പെടാൻ തുടങ്ങും. നമ്മളെ ആരെങ്കിലും ശപിച്ചാൽ
അവന് ശാപം തന്നെ അവൻ തന്നെ ഏറ്റെടുക്കുന്ന അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം.